ഹായ് ഹോൾ സ്പോട്ട് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ തൊടുപുഴയിലുള്ളൊരു ആനയാടിക്കുത്ത് എന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ട്രിപ്പ് പോകണം, ഒരു ചെറിയ ട്രിപ്പ്. ഫ്രം ആലപ്പുഴയല്ല, ഫ്രം എറണാകുളം ടു തൊടുപുഴയാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ ഞങ്ങളുടെ മൂത്തുമ്മ ഉണ്ട് എറണാകുളത്തൊരു, അപ്പോൾ മൂത്തുമ്മയുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇന്നലെ മൂത്തുമ്മയുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഫോട്ടോ വെച്ചൊക്കെ മൊത്തം പോയി രാത്രിയൊക്കെ പോയി കറങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ നേരെ ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് വിടുകയാണ്. നല്ല അടിപൊളി സ്പോട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി തറയെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്ന് വേണം കയറാൻ. നമ്മുടെ സാധാ വണ്ടികളൊന്നും കയറി വരത്തില്ല. നമ്മുടെ 4x4 വണ്ടികളൊക്കെ കയറി വരും. പിന്നെ നടക്കാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഇവിടെ ജീപ്പുണ്ട്, ഒരു ജീപ്പ് നമ്മളെ കൊണ്ട് ഇറക്കി തരും. പിന്നെ അത്യാവശ്യം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നടന്നു പോകണമെയാണ് നമുക്കൊരു വൈബ്. ഓക്കെ, ഏറ്റവും നല്ല രീതിയിൽ കിടക്കുവാണ് ഗൈസ്. പക്ഷെ നല്ല വൈബുള്ള സ്ഥലമാണ്. മേഘമൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല ഡിസൈൻ വരച്ചാണ് കാണിക്കുന്നത്. മലയുടെ മേളിൽ നമ്മൾ നടന്ന് മലയുടെ മേളിലെത്തിയിട്ടുണ്ട്. ഇപ്പം നടന്ന് ഇനിയും കുറച്ച് നടക്കണമെന്ന് തോന്നുന്നു. എന്താ, നമ്മൾ വണ്ടി അവിടെ താഴെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്ന് മേളിലെത്തി. അപ്പോൾ ഇത്രയും നേരം കയറിക്കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഇറക്കമാണ്, വൻ ഇറക്കമാണ്. കുറേ കയറ്റവും ഇറക്കമൊക്കെ ഇറങ്ങി ചെല്ലണം നമ്മൾ സ്പോട്ടിലേക്ക്. ഇനി മൊത്തം അങ്ങോട്ട് ഇറക്കുക. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഇതെല്ലാം കയറ്റമാകും. അയ്യോ അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയെന്ന് തോന്നുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നു. അങ്ങനെ നടന്ന് നമ്മളെത്തിയത് ടോപ്പിലാണ്. ഇനി നമുക്ക് ടോപ്പിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങണം. ഇത് വെള്ളം വന്ന് ഒലിച്ച് വരുന്ന ഭാഗമാണ് മേളിൽ നിന്ന്. പക്ഷെ കൊള്ളാം കേട്ടോ, സൂപ്പർ. ചെറിയൊരു ടാസ്ക് എന്തെന്ന് വെച്ചാൽ ഷൂ ഇട്ടുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഷൂ മൊത്തം ഇപ്പം നനയും. ഇനി ഈ ഷൂ ഒക്കെ ഊരി മാറ്റണം. നമ്മൾ നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലാണ് വന്നെത്തിയത്. ഓ കൊള്ളാം, സൂപ്പർ സ്ഥലം. ഇത് വൈബ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആഹാ, ഇതിലും വഴി അങ്ങ് നമുക്കിപ്പോൾ വെള്ളമൊക്കെ കുറവായിട്ട് ഇതിലും വഴി അങ്ങ് നടന്ന് പോകാമെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ തിരിച്ച് മേളിലോട്ട് കയറിയിട്ട് ഈ സൈഡിൽ കൂടെയാണ് നമ്മുടെ വഴി താഴോട്ട് പോകാനുള്ള. നമ്മൾ തിരിച്ച് മേലോട്ട് കയറുവാണ്. ഇതായിരുന്നു നമ്മുടെ യഥാർത്ഥ വഴി, വെള്ളച്ചാട്ടത്തിലെ താഴത്തേക്ക് പോകാനുള്ള.
ഇപ്പോൾ ഇവിടെ കുറച്ച് ആളൊക്കെ കുറവുണ്ട്. നമ്മൾ രാവിലെ തന്നെ നമ്മളെത്തി. ഒരു 11 മണിയൊക്കെ ആയി നമ്മളെത്തിയപ്പം. ഇവിടെ ആളിച്ചിരി കുറവുണ്ട്, അധികം ആളൊന്നുമില്ല. നമ്മുടെ ഡ്രസ്സൊക്കെ മാറണമെങ്കിൽ മാറാനുള്ള സ്ഥലമാണ്. ഇട്ട ഡ്രസ്സൊക്കെ മാറി തോർത്തൊക്കെ ഇട്ടുകൊണ്ട് പോകണ്ടേ, തോർത്തും നിക്കറൊക്കെ ഇടാൻ വേണ്ടി മാറാനുള്ള സ്ഥലമാണ് പേ ആൻഡ് യൂസ്. അങ്ങനെ നടന്ന് നമ്മളിത് എത്തിക്കഴിഞ്ഞു വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ടിലേക്ക്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മൾ എത്തി. ഇവിടെ അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. അതിൻ്റെ മേളിലാണ് നമ്മൾ നേരത്തെ ചെന്നത്. ഇതാണ് താഴ്ഭാഗവും. വൈബാണ് ഗായ്സ്, വൈബ്. പൊളി ഗായ്സ്, പൊളി. അയ്യോ വൈബാണ് ഗായ്സ്. ഇവിടെ കയറാൻ ഒരു പൈസ ചിലവില്ല, ഫ്രീ ടിക്കറ്റ് പോലും ഇല്ല ഇവിടെങ്ങും. ഇത്രയും ഫ്രീ ആയിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം, പൊളി സ്ഥലം. ഇപ്പോൾ ഗായ്സ്, നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള മലയുടെ അവിടെയാണ് നിൽക്കുന്നത്. ഫുള്ള് മലയാണ്. നമ്മൾ മലയുടെ മേളിൽ നിൽക്കുകയാണ്. അവിടെ പോയി വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി നനഞ്ഞ് കുളിച്ചിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഡ്രസ്സൊക്കെ അതേ മാറി ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഫുള്ള് മലയാണ്. നമ്മൾ മലയുടെ മേളിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ ആക്കിയിട്ട് തന്നെ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും എല്ലാവർക്കും ബൈ.